आलिफाटिक हाइड्रोकार्बन्स एंड अल्किल हैलाइड्स यूनिट निस्ट मूा मोड्यूल मूा मोड्यूल आलिफाटिक हाइड्रोकार्बन्स एंड अल्किल हैलाइड्स रु पार्टा आलिफाटिक हाइड्रोकार्बन्स अल्किल हैलाइड्स अब नमुक आदमी आलिफाटिक हाइड्रोकार्बन्स नोक ओके नमक हाइड्रोकार्बन्स कार्बणुम हाइड्रोजनुम कंटेन्स हाइड्रोकार्बन्स दे आर ऑफ मेनली थ्री टाइप्स अल्केन्स अल्कीन्स एंड अल्काइन्स मूं अल्केन अल्कीन एंड अल्केन अल्केन्स दे आर सैचुरेटेड अलिफाटिक हाइड्रोकार्बन्स अल्केन्स आर सैचुरेटेड अलिफाटिक हाइड्रोकार्बन्स इट कंटेन्स सीसी सिंगल बॉन्ड सिंगल बॉन्ड मात्रे उल्लू अदेपोले अदिन्टे जनरल फॉर्मूला सी एन एच टू एन प्लस टू एन्नाण पिन्ने अदेपोले अल्केन्स एन्न परयुन्नत दे आर हाईली इनर्ट आण इनर्ट आयतु कोंड तन्ने दे आर स्टेबल स्टेबल टुवर्ड्स मोस्ट ऑफ द रिएजेंट्स अल्केन्स आर सैचुरेटेड अलिफाटिक हाइड्रोकार्बन्स इट कंटेन्स सीसी सिंगल बॉन्ड ओनली and it is having the general formula CnH2n+2 and they are inert and stable towards most of the reagents pinna alkenes ne nammala paraffins ennu parayarund a oru idenna namukku manasilavu meaning enna param ennu paranja little ennulla meaning aanu affinis ennu paranja affinity so it is having a little affinity towards most of the reagents little affinity ennallathu adondana alkenes ne paraffins ennulla peru parayunnathu okay इन इन नोमक्लेचर IUPAC नोमक्लेचर इत नमक एन नेमिंग अब एंतमात्र ओरता मे सब्स्टिट्यूएंट्स एवं पोसीशन वरिद्ध आ पोसीशन स्पेसीफाई चेटू फस्ट एक्सापि आने टू मीथाइल पेंटेन पेरेंट वण ईस पेंटेन एंड द सेकंड एक्सापि मूं सो टू मीथाइल इवे आलका मूं प्रोपाइन अब टू मीथाइल प्रोपाइन इन इन प्रत्येक चेन आइसोमर्सम का अल्केन्स चेन आइसोमर्सम का चेन आइसोमर्सम इट डिफर्स इन द अरेंजमेंट ऑफ द कार्बन चेन विदिन देयर मोलिक्यूल आ मोलिक्यूल कार्बन चेन अरेंजमेंट व्यत्यासम अत्रे चेन आइसोमर्सम कार्बन चेन अरेंजमेंट व्यत्यासम एक्साम्पल नोक ब्यूटेन टू मीथाइल प्रोपाइन ब्यूटेन टू मीथाइल प्रोपाइन इत सें मोलिक्यूल अल मोलिक्यूलर फॉर्मूला सें अंतमात्र व्यतु अरेंजमेंट कार्बन चेन अरेंज व्यतुद स्ट्रेट चेन कॉम्पाउंड ब्रांचिंग इवे CH3 CH2 CH2 CH3 इवे CH3 कैरीट CHL के वनु अब ब्यूटेन टू मीथाइल प्रोपाइन एंसोमेस चेन आइसोमेस इट डिफर्स इन द अरेंजमेंट ऑफ द कार्बन चेन विदिन देयर मोलिक्यूल आ मोलिक्यूल कार्बन चेन अरेंजमेंट डिफरेंस ओके जनरल इंट्रोडक्शन मनसिलायी अल्केन्स जनरल इंट्रोडक्शन दे आर सैचुरेटेड अलिफाटिक हाइड्रोकार्बन्स इट कंटेन्स कार्बन कार्बन सिंगल बॉन्ड एंड हैविंग द जनरल फॉर्मूला CnH2n+2 and it shows chain isomerism example choikkanengi butane and 2 methyl propane it has it has a little affinity or it is inert towards most of the reagents hence it is stable aanu parayam stable compound aanu ini adinte preparation namukku padikkanda methods of preparation of alkanes alkanes inde methods of preparation adile onnamathu parayunnathu reduction of alkyl halides aanu reduction of alkyl halides aanu onnamathe example adile direct reduction of alkyl halides inde direct reduction to give hydrocarbons alkanes produce appo direct reduction of alkyl halides produces hydrocarbons the reducing agents used are zinc in presence of HCl zinc in presence of acetic acid and zinc copper coupled in ethanol adepole magnesium mercury in water itre ortho vachamadi direct reduction aanu nammal ivide apply cheynathu alkyl halides on direct reduction with hydrogen produces alkenes and the reducing agents employed are zinc in presence of HCl zinc in presence of acetic acid zinc copper coupled in ethanol and magnesium mercury water itre use cheyadile zinc in presence of HCl ortho vekka zinc in HCl Rx+2 hydrogen gives zinc in presence of HCl gives alkanes
അതാണ് ഫസ്റ്റ് മെത്തേഡ്. അപ്പൊ ആൽക്കൈൽ ഹാലൈഡ്സിന് റിഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൽക്കെയിൻസ് കിട്ടും എന്ന് മനസ്സിലാക്കാം. ആൽക്കൈൽ ഹാലൈഡ്സിനെ റിഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആൽക്കെയിൻസ് കിട്ടും. ഇനി അടുത്ത റിയാക്ഷൻ എന്ന് പറയുന്നത്, അടുത്ത പ്രിപ്പറേഷൻ മെത്തേഡ് ഇസ് വുഡ്സ് റിയാക്ഷൻ. വുഡ്സ് റിയാക്ഷൻ ആണ് നെക്സ്റ്റ് പ്രിപ്പറേഷൻ മെത്തേഡ്. വുഡ്സ് റിയാക്ഷൻ എന്ന് പറയുന്നത് ആൽക്കൈൽ ഹാലൈഡിൽ തന്നെയാണ്. ആൽക്കൈൽ ഹാലൈഡ്സ് ഓൺ ട്രീറ്റിംഗ് വിത്ത് എ സോഡിയം മെറ്റൽ, സോഡിയം മെറ്റൽ ഇൻ ഡ്രൈ ഈതർ, അതാണ് അവിടുത്തെ റിയേജന്റ്. സോഡിയം മെറ്റൽ ഇൻ ഡ്രൈ ഈതർ പ്രൊഡ്യൂസേഴ്സ് ഹൈഡ്രോ കാർബൺസ്. സോഡിയം മെറ്റൽ ഇൻ ഡ്രൈ ഈതർ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് ഇവിടെ സിമെട്രിക്കൽ ആൽക്കീൻസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സിമെട്രിക്കൽ, സോറി, ആൽക്കീൻസ് അല്ല ആൽക്കെയിൻ, സിമെട്രിക്കൽ ആൽക്കെയിൻസ് വിത്ത് എ ഈവൻ നമ്പർ ഓഫ് കാർബൺ ആറ്റംസ്. നോക്കി നോക്കൂ, സി എച്ച് ത്രീ ബി ആർ പ്ലസ് ടു എൻ എ ബി സി എച്ച് ത്രീ ബി ആർ. അപ്പൊ രണ്ട് സി എച്ച് ത്രീ ബി ആർ, രണ്ട് ആൽക്കൈൽ ഹാലൈഡ് ആണ് ഇവിടെ റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ അതിന് രണ്ടെന്നും ആറ് വന്നിട്ട് ദ ആർ ആൽക്കൈൽ വിത്ത് കാർബൺ ആറ്റംസ് വിത്ത് ഈവൻ നമ്പർ, ഈവൻ നമ്പർ ഓഫ് കാർബൺ ആറ്റംസ് ഉള്ള സിമെട്രിക്കൽ ആൽക്കെയിൻസ് ആർ പ്രൊഡ്യൂസ്ഡ്. സോ വുഡ്സ് റിയാക്ഷൻ ഇസ് എ മെത്തേഡ് ഓഫ് പ്രിപ്പറേഷൻ ഫോർ ദ ആൽക്കെയിൻസ് ഫ്രം ആൽക്കൈൽ ഹാലൈഡ്സ് യൂസിംഗ് സോഡിയം മെറ്റൽ ഇൻ ഡ്രൈ ഈതർ. നെക്സ്റ്റ് അടുത്ത മെത്തേഡ് പറയുന്നത് കോറി ഹൌസ് റിയാക്ഷൻ ആണ്. കോറി ഹൌസ് റിയാക്ഷൻ, ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡൈ ആൽക്കൈൽ കുപ്രേറ്റ് ആണ്. ലിഥിയം ഡൈ ആൽക്കൈൽ കുപ്രേറ്റ്, ലിഥിയം ഡൈ ആൽക്കൈൽ കുപ്രേറ്റ് റിയാക്ട്സ് വിത്ത് ആൽക്കൈൽ ഹാലൈഡ് ഇൻ പ്രസൻസ് ഓഫ് ഡ്രൈ ഈതർ ഓർ ടെട്രാ ഹൈഡ്രോഫ്യൂറാൻ ടു പ്രൊഡ്യൂസ് ആൽക്കെയിൻസ്. അപ്പൊ എന്ത് ഓർത്തു വെക്കുക, ഡൈ ആൽക്കൈൽ കുപ്രേറ്റ്, ലിഥിയം ഡൈ ആൽക്കൈൽ കുപ്രേറ്റ് ഇൻ ഡ്രൈ ഈതർ ഓർ ടി എച്ച് എഫ് റിയാക്ഷൻ. ആൽക്കൈൽ ഹാലൈഡ് തന്നെയാണ് പ്രിപ്പറേഷൻ, കോറി ഹൌസ് റിയാക്ഷൻ. ഇനി ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സിമെട്രിക്കൽ ആൽക്കീനും അൺസിമെട്രിക് ആൽക്കീൻ അല്ല, സോറി, ആൽക്കെയിൻ, സിമെട്രിക്കൽ ആൽക്കെയിൻ ആസ് വെൽ ആസ് അൺസിമെട്രിക്കൽ ആൽക്കെയിൻ ക്യാൻ ബി പ്രൊഡ്യൂസ്ഡ് ഇൻ ദിസ് മെത്തേഡ്. അതാണ് ഇതിന്റെ വൺ ഓഫ് ദ അഡ്വാൻറ്റേജ്. അപ്പൊ വുഡ്സ് റിയാക്ഷന്റെ ഒരു ഡീമെറിറ്റ് എന്തായിരിക്കും, അവിടെ സിമെട്രിക്കൽ ആൽക്കെയിൻസ് മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അൺസിമെട്രിക്കൽ ആയിട്ടുള്ള ആൽക്കെയിൻസ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ ദേ കനോട്ട് ബി സെപ്പറേറ്റഡ്. പക്ഷെ ഇവിടെ ഇവിടുത്തെ ഒരു കേസിൽ സിമെട്രിക്കൽ ആസ് വെൽ ആസ് അൺസിമെട്രിക്കൽ ആൽക്കെയിൻസ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ ഹയർ ആൽക്കെയിൻസ്, എല്ലാ ഹയർ ആൽക്കെയിൻസും പ്രിപ്പയർ ചെയ്യാൻ, എനി കൈൻഡ് ഓഫ് ഹയർ ആൽക്കെയിൻസ് ക്യാൻ ബി പ്രിപ്പയർഡ് ബൈ കോറി ഹൌസ് റിയാക്ഷൻ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മെത്തേഡ് നമ്മൾ പറഞ്ഞു ആൽക്കൈൽ ഹാലൈഡ്സ് എന്നുള്ള റിഡക്ഷൻ ആണ് ഡയറക്റ്റ് റിഡക്ഷൻ. നെക്സ്റ്റ് മെത്തേഡ് വുഡ്സ് റിയാക്ഷൻ ആൻഡ് ദ തേർഡ് വൺ ഈസ് കോറി ഹൌസ് റിയാക്ഷൻ. ഇനി അടുത്തത് കാർബോണൈൽ കോമ്പൗണ്ട്സിന്റെ റിഡക്ഷൻ ആണ്. കാർബോണൈൽ കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞാൽ ആൽഡിഹൈഡ്സ് അല്ലെങ്കിൽ കീറ്റോൺസ് ആണ് കാർബോണൈൽ കോമ്പൗണ്ട്സ് ആയിട്ട് പറയണത്. അതിന്റെ റിഡക്ഷൻ, അതിൽ ഒന്നാമത്തെ എന്ന് പറയണത് ക്ലെമൻസൺ റിഡക്ഷൻ ആണ്. നെയിംഡ് റിയാക്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ ഈസ് ക്ലെമൻസൺ റിഡക്ഷൻ. ക്ലെമൻസൺ റിഡക്ഷൻ എന്ന് പറഞ്ഞാല് അവിടെ യൂസ് ചെയ്യുന്നത് സിങ്ക് അമാൽഗം ആൻഡ് കോൺസെൻട്രേറ്റഡ് എച്ച് സി എൽ. സിങ്ക് അമാൽഗം ആൻഡ് കോൺസെൻട്രേറ്റഡ് എച്ച് സി എൽ. സിങ്ക് അമാൽഗം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിങ്ക് ഡിസോൾഡ് ഇൻ മെർക്കുറി ആണ്. അപ്പൊ സിങ്ക് മെർക്കുറി ഇൻ പ്രസൻസ് ഓഫ് എച്ച് സി എൽ, അതാണ് സിങ്ക് അമാൽഗം ആൻഡ് കോൺസെൻട്രേറ്റഡ് എച്ച് സി എൽ, അതാണ് അവിടുത്തെ റിയേജന്റ്. അത് കാർബോണൈൽ കോമ്പൗണ്ട്സുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് അത് എന്ത് ചെയ്യണോ, ഈ സി ഒ എന്നുള്ളത് സി എച്ച് ടു ആയി മാറുന്നു. അപ്പൊ ക്ലെമൻസൺ റിഡക്ഷൻ ഈസ് അപ്ലൈഡ് ഫോർ ദ പ്രിപ്പറേഷൻ ഓഫ് ആൽക്കെയിൻ ഫ്രം ആൽഡിഹൈഡ് ഓർ കീറ്റോൺ ഓർ ഫ്രം കാർബോണൈൽ കോമ്പൗണ്ട്സ് യൂസിംഗ് സിങ്ക് അമാൽഗം ആൻഡ് കോൺസെൻട്രേറ്റഡ് എച്ച് സി എൽ. നെക്സ്റ്റ് വോൾഫ് കിഷ്ണർ റിഡക്ഷൻ ആണ്. അടുത്തത് വോൾഫ് കിഷ്ണർ റിഡക്ഷൻ ആണ് പറയണത്. വോൾഫ് കിഷ്ണർ റിഡക്ഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാർബോണൈൽ കോമ്പൗണ്ട്സ് എന്ത് ചെയ്യണു, ഹൈഡ്രസീന്റെ പ്രസൻസിൽ, എൻ എച്ച് ടു എൻ എച്ച് ടു എന്ന് പറഞ്ഞാൽ ഹൈഡ്രസീൻ ആണ്, ഹൈഡ്രസീന്റെ പ്രസൻസിൽ ഹൈഡ്രസോൺ ഉണ്ടാവുന്നു വിച്ച് ഓൺ ട്രീറ്റ്മെന്റ് വിത്ത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ഗിവ്സ് ഹൈഡ്രോ കാർബൺ. അപ്പോ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ഓർ പൊട്ടാസ്യം ടേർഷറി ബ്യൂട്ടോക്സൈഡ് അറ്റ് 140 ടു 200 ഡിഗ്രി സെൽഷ്യസ് ഇൻ എ ഹൈ ബോയിലിംഗ് സോൾവെന്റ് സച്ച് എസ് ഡൈ എത്തിലിൻ ഗ്ലൈക്കോൾ ഓർ ഡി എം എസ് ഒ പ്രൊഡ്യൂസസ് അല്ലെങ്കിൽ ഓൺ റിയാക്ഷൻ വിത്ത് കാർബോണൈൽ കോമ്പൗണ്ട്സ് വിത്ത് ഹൈഡ്രസീൻ പ്രൊഡ്യൂസസ് ഹൈഡ്രോ കാർബൺസ് ഓർ ആൽക്കെയിൻസ്. അപ്പൊ നിങ്ങൾ ഓർത്ത് വെക്കുക, വോൾഫ് കിഷ്ണർ റിഡക്ഷൻ എന്ന് പറയുന്നത് the reduction of hydro reduction of carbonyl compounds to hydrocarbon using hydrazine. Clemmensen reduction is carbonyl compounds on reduction with the zinc amalgam and concentrated HCl. Next one is
Kolb's electrolysis or Kolb's electrolytic method. Here, hydrocarbons are prepared from carboxylic acid. Hydrocarbons are prepared from carboxylic acid. Apo sodium salt of carboxylic acid. Ivada sodium allengil potassium salt namukku use cheyyam. Concentrated aqueous solution of sodium or potassium salt of carboxylic acid on electrolysis produces hydrocarbons. Hydrocarbons produce cheyyum. Okay. ഇവിടെ RR എന്നുണ്ട് അപ്പോൾ ആൽക്കെയിൻ കണ്ടെയ്ൻ ഈവൻ നമ്പർ ഓഫ് കാർബൺ ആറ്റംസ് ആർ പ്രൊഡ്യൂസ്ഡ് അറ്റ് ദ ആനോഡ് അപ്പോൾ ആനോഡിൽ ആൽക്കെയിൻസ് പ്രൊഡ്യൂസ് ചെയ്യും ആൽക്കെയിൻസ് പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ എന്ത് നമുക്ക് കിട്ടും ആൽക്കെയിൻസ് ആർ പ്രൊഡ്യൂസ്ഡ് ഓർ ദേ ആർ ഫോംഡ് അറ്റ് ദ ആനോഡ് പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈവൻ നമ്പർ ഓഫ് കാർബൺ ആറ്റംസ് ഉള്ള ആൽക്കെയിൻസ് ആണ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് RR എന്ന് പറഞ്ഞില്ലേ അപ്പോൾ കാർബോക്സിലിക് ആസിഡ് എന്ന് നമുക്ക് ഹൈഡ്രോകാർബൺസ് ഉണ്ടാക്കാനുള്ള ഒരു മെത്തേഡാണ് എന്ത് കോൾബ്സ് ഇലക്ട്രോളിസിസ് അതേപോലെ കാർബണൈൽ കോമ്പൗണ്ട്സ് എന്ന് ഹൈഡ്രോകാർബൺസ് ഉണ്ടാക്കാനുള്ള ഒരു മെത്തേഡാണ് മെത്തേഡ് ഓഫ് റിഡക്ഷൻ ക്ലെമൻസൺ റിഡക്ഷൻ ആസ് വെൽ ആസ് വോൾഫ് കിഷ്നർ റിഡക്ഷൻ ഓക്കെ വുഡ്സ് റിയാക്ഷൻ ഇതേപോലെ ആൽക്കൈൽ ഹാലൈഡ്സ് എന്ന് നമുക്ക് ഹൈഡ്രോകാർബൺ ഉണ്ടാക്കാനുള്ള ഒരു മെത്തേഡായിട്ട് വുഡ്സ് റിയാക്ഷനെ നമുക്ക് എംപ്ലോയ് ചെയ്യാൻ പറ്റും അപ്പൊ പ്രിപ്പറേഷൻ മെത്തേഡ്സ് ഓർത്തു വെക്കേണ്ടത് ഒന്ന് വുഡ്സ് റിയാക്ഷൻ കൊറിഹൌസ് റിയാക്ഷൻ ആൻഡ് ദ റിഡക്ഷൻ ഓഫ് കാർബണൈൽ കോമ്പൗണ്ട്സ് ഓൾസോ ഫ്രം കാർബോക്സിലിക് ആസിഡ് ദാറ്റ് ഈസ് കോൾഡ് ഇലക്ട്രോളിസിസ് ഇനി ഇതിന്റെ കെമിക്കൽ പ്രോപ്പർട്ടീസ് ആണ് നമുക്ക് നോക്കാനുള്ളത് കെമിക്കൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആൽക്കെയിൻസ് ആർ ഹൈലി ഇനേർട്ട് ആണ് ദേ ആർ ഇനേർട്ട് ആൻഡ് സ്റ്റേബിൾ ടു മോസ്റ്റ് ഓഫ് ദ കോമൺ റിയേജൻസ് അണ്ടർ നോർമൽ കണ്ടീഷൻ അത് ഹൈലി സ്റ്റേബിൾ ആണ് സോ അതെന്തായിരിക്കും ഇനേർട്ട് ആയിരിക്കും പിന്നെ ഹൈ ടെമ്പറേച്ചർ കണ്ടീഷൻസിൽ ആൽക്കെയിൻസ് അണ്ടർഗോ ഓക്സിഡേഷൻ വിത്ത് ഓക്സിജൻ ആൻഡ് സർട്ടൻ റിയേജൻസ് അപ്പൊ ഇതന്നെ ഹൈ ടെമ്പറേച്ചറിലാണ് നമ്മൾ റിയാക്ഷൻ ക്യാരി ഔട്ട് ചെയ്യുന്നത് ഇറ്റ് അണ്ടർഗോസ് ഓക്സിഡേഷൻ ഓർ റിയാക്ഷൻ വിത്ത് സം അതർ റിയേജൻസ് ഇനി ഇതിന്റെ ഒരു ഇനേർട്ട്നെസ് അല്ലെങ്കിൽ ഇനേർട്ട്നെസ്സിന് കാരണം എന്തായിരിക്കും അതായത് കാർബണിന്റെ ഇലക്ട്രോണെഗറ്റിവിറ്റി എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 2.5 ആണ് ഹൈഡ്രജന്റെ 2.1 ആണ് അപ്പൊ കാർബണിന്റെ ഹൈഡ്രജന്റെ ഇലക്ട്രോണെഗറ്റിവിറ്റി ഡിഫറൻസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരേപോലെയാണ് സോ ആ ബോണ്ട് സിഗ്മ ബോണ്ട് എന്ന് പറയുന്നത് CH സിഗ്മ ബോണ്ട് ആ ബോണ്ട് കാർബണും ഹൈഡ്രജനും തമ്മിലുള്ള ബോണ്ട് വിൽ ബി നോൺ പോളാർ ആയിരിക്കും ദർ ഇസ് നോ പൊളാരിറ്റി പൊളാരിറ്റി അല്ലെങ്കിൽ ഇലക്ട്രോണെഗറ്റിവിറ്റി ഡിഫറൻസ് ഇല്ലാത്ത കൊണ്ട് അവിടെ ഒരു പൊളാരിറ്റി ഇൻഡ്യൂസ് ചെയ്യില്ല സോ ദ നോൺ പോളാർ ബോണ്ടായിരിക്കും അത് ആ നോൺ പോളാർ ബോണ്ട് ആയതുകൊണ്ട് തന്നെ എന്തായിരിക്കും പോളാർ റിയേജൻസ് ജനറലി ഡു നോട്ട് അറ്റാക്ക് ആൽക്കെയിൻസ് ഡ്യൂ ടു ദ ആബ്സെൻസ് ഓഫ് പോളാർ റിയാക്ഷൻ സൈറ്റ്സ് അവിടെ പോളാർ ബോണ്ടല്ലോ നോൺ പോളാർ ബോണ്ടല്ലേ അപ്പൊ അവിടെ എന്തില്ല റിയാക്ഷൻ സൈറ്റ്സ് പോളാർ ആയിട്ടുള്ള റിയാക്ഷൻ സൈറ്റ്സ് ഇല്ലാത്തത് കൊണ്ട് പോളാർ റിയേജൻസ് ഒന്നും തന്നെ അറ്റാക്ക് ചെയ്യില്ല സോ ദേ ആർ ഹൈലി ഇനേർട്ട് അല്ലെങ്കിൽ ദേ ആർ സ്റ്റേബിൾ ടു മോസ്റ്റ് ഓഫ് ദ കോമൺ റിയേജൻസ് അപ്പൊ അതിന് കാരണം എന്ന് പറയുന്നത് ദ ഇലക്ട്രോനെഗറ്റിവിറ്റി ഡിഫറൻസ് എന്ന് പറയുന്നത് വളരെ കുറവാണ് അല്ലെങ്കിൽ ദ ബോണ്ട് വിൽ ബി പ്യുവർലി കോവാലന്റ് ആണ് കോവാലന്റ് ബോണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല ഇനി ഇതന്നെ ഇൻ ദ പ്രസൻസ് ഓഫ് യു വി ലൈറ്റ് ഓർ ഹൈ ടെമ്പറേച്ചർ യു വി ലൈറ്റിന്റെയോ അല്ലെങ്കിൽ ഹൈ ടെമ്പറേച്ചറിന്റെയോ പ്രസൻസിൽ ദി അണ്ടർഗോ ഫ്രീ റാഡിക്കൽ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ ഈ ആൽക്കെയിൻസ് യു വി ലൈറ്റിന്റെ അല്ലെങ്കിൽ ഹൈ ടെമ്പറേച്ചർ നമ്മൾ ഹൈ ടെമ്പറേച്ചർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇറ്റ് അണ്ടർഗോസ് ഫ്രീ റാഡിക്കൽ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ വയ ഫ്രീ റാഡിക്കൽ മെക്കാനിസം അങ്ങനെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ നമ്മൾ അപ്ലൈ ചെയ്യുന്ന നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാലോജനേഷൻ റിയാക്ഷൻ ആണ് നമുക്ക് സ്റ്റഡി ചെയ്യാനുള്ളത് അല്ലെങ്കിൽ ഇവരെ അണ്ടർഗോ ആൽക്കൈൽ ആൽക്കെയിൻസ് അണ്ടർഗോ ചെയ്യുന്ന ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ ആണ് ഹാലോജനേഷൻ റിയാക്ഷൻ ഈ ഹാലോജനേഷൻ റിയാക്ഷൻ നടക്കുന്നത് ഫ്രീ റാഡിക്കൽ മെക്കാനിസം വഴിയാണ് ഓക്കെ ഇനി എന്താണ് ഹാലോജനേഷൻ ആൽക്കെയിൻസ് ഹാലോജനുമായിട്ട് റിയാക്ട് ചെയ്യുക ഇൻ ദ പ്രസൻസ് ഓഫ് യു വി ലൈറ്റ് at high temperature to produce halo derivatives plus HCl. This is the halogenation reaction. The halo derivatives are formed from alkanes on reaction with the halogen and in the presence of UV light or at high temperature in the range 250 to 400 degrees Celsius. Okay. ഇവിടെ ഓർഡർ ഓഫ് റിയാക്ടിവിറ്റി എന്ന് പറയുന്നത് ഫ്ലൂറിൻ ഈസ് ദ മോസ്റ്റ് റിയാക്ടീവ് ആൻഡ് അയഡിൻ ഈസ് ദ ലീസ്റ്റ് റിയാക്ടീവ് ഫ്ലൂറിൻ ആണ് ഏറ്റവും കൂടുതൽ ഹാലജനുമായിട്ട് ആൽക്കെയിനുമായിട്ട് റിയാക്ട് ചെയ്യുന്നത് ആൻഡ് അയഡിൻ ഈസ് ദ ലീസ്റ്റ് റിയാക്ടീവ് ഓക്കെ അപ്പൊ ഫ്ലൂറിൻ എന്ന് പറയുന്നത് നമ്മൾ മോസ്റ്റ് റിയാക്ടീവ് ആയതുകൊണ്ട് തന്നെ റിയാക്ഷൻ ഷുഡ് ബി ഹൈലി എക്സ്പ്ലോസീവ് ആയിരിക്കും എക്സ്പ്ലോസീവ് റിയാക്ഷൻ ആയിരിക്കും അവിടെ നടക്കുക അപ്പൊ നമുക്ക് സ്റ്റഡി ചെയ്യാൻ പറ്റില്ല
അതേപോലെ അയഡിന്റെ റിയാക്ഷൻ എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിരിക്കും. സ്ലോ റിയാക്ഷൻ ആയതുകൊണ്ട് അത് സ്റ്റഡി ചെയ്യാനും നമുക്ക് എന്താ ഭയങ്കര ഡിഫിക്കൾട്ട് ആയിരിക്കും. സോ ആ ഫ്ലൂറിനും അയഡിനുമായിട്ടുള്ള റിയാക്ഷൻസ് ദർ ഈസ് നോട്ട് മച്ച് പ്രാക്ടിക്കൽ ഇമ്പോർട്ടൻസ്. അതിന് പ്രാക്ടിക്കൽ ഇമ്പോർട്ടൻസ് ഇല്ല, കാരണം അത് റിയാക്ഷൻ സ്റ്റഡി ചെയ്യുക എന്ന് പറയുന്നത് വെരി ഡിഫിക്കൾട്ടാണ്. സോ നമ്മൾ സ്റ്റഡി ചെയ്യുന്ന റിയാക്ഷൻ ഒന്ന് ക്ലോറിനേഷനും ഒന്ന് ബ്രോമിനേഷനും ആണ്. സോ ക്ലോറിനേഷനും ബ്രോമിനേഷനുമാണ് ഹാലോജനേഷൻ എന്നുള്ള കാറ്റഗറിയിൽ നമ്മൾ സ്റ്റഡി ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് സ്റ്റഡി ചെയ്യാൻ പറ്റുന്ന രണ്ട് റിയാക്ഷൻസ്. ഓക്കെ, ഇനി അതിലെ ക്ലോറിനേഷൻ, ക്ലോറിനേഷൻ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ക്ലോറിനേഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആൽക്കെയിൻസ് ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്യുക, എന്നിട്ട് ഡിഫറെന്റ് ക്ലോറോ ഡെറിവേറ്റീവ്സ് ഫോം ചെയ്യും, അതാണ് ക്ലോറിനേഷൻ. ഓക്കെ, അപ്പൊ ഒരു എക്സാമ്പിൾ നമ്മൾ മീഥെയ്ൻ എടുത്തു, മീഥെയ്ൻ ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്യുന്നു. ഇൻ പ്രസൻസ് ഓഫ് യു വി ലൈറ്റ് എന്തൊക്കെ ഫോം ചെയ്യും? സി എച്ച് ത്രീ സി എൽ, സി എച്ച് ത്രീ മോണോ ക്ലോറോ ഡെറിവേറ്റീവ് ഉണ്ടാവും. നെക്സ്റ്റ് സ്റ്റെപ്പിൽ സി എച്ച് ത്രീ സി എൽ ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് സി എച്ച് ടു സി എൽ ഡൈക്ലോറോ ഡെറിവേറ്റീവ് ഉണ്ടാവും. ഈ ഡൈക്ലോറോ ഡെറിവേറ്റീവ് ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്ത് ട്രൈക്ലോറോ ഡെറിവേറ്റീവ് ഉണ്ടാവുന്നു. ഈ ട്രൈക്ലോറോ ഡെറിവേറ്റീവ് ഫർദർ ക്ലോറിന് വീണ്ടും ക്ലോറിന് എഗെയിൻ ക്ലോറിനുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് ടെട്രാ ക്ലോറോ ഡെറിവേറ്റീവ് ഉണ്ടാവുന്നു. ഇനി ഇവിടെ എന്ത് നടക്കില്ല? റിയാക്ഷൻ നടക്കില്ല, കാരണം ഇവിടെ ഹൈഡ്രജൻ ഇല്ല. സോ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യണോ? സ്റ്റോപ്പ് ചെയ്യണം. അപ്പോ റിയാക്ഷൻ ഇവിടുന്ന് തുടങ്ങിയിട്ട് സി എച്ച് ഫോർ എന്ന് തുടങ്ങിയിട്ട് സി സി എൽ ഫോർ ആയിട്ട് കാർബൺ ടെട്രാ ക്ലോറൈഡ് ഫോം ചെയ്യണവരെ റിയാക്ഷൻ എന്ത് ചെയ്യും? കണ്ടിന്യൂ ചെയ്യും. അപ്പൊ ഈ റിയാക്ഷൻ നടക്കുന്നത് ഫ്രീ റാഡിക്കൽ മെക്കാനിസം വഴിയാണ്, അല്ലെങ്കിൽ ഇറ്റ്സ് എ ചെയിൻ മെക്കാനിസം, ചെയിൻ റിയാക്ഷൻ ആണെന്ന് നമുക്ക് പറയാം. ചെയിൻ ആയിട്ടാണ് റിയാക്ഷൻ. ഇത് റിയാക്ട് ചെയ്യണോ, ഇത് ഉണ്ടാവണോ, വീണ്ടും ഇവിടുന്ന് എന്ത് ചെയ്യണോ, ക്ലോറിനായിട്ട് റിയാക്ട് ചെയ്യണോ, അങ്ങനെ പോണു. അപ്പൊ ഇതൊരു ചെയിൻ മെക്കാനിസം വഴിയാണ് ഈ റിയാക്ഷൻ നടക്കുന്നത്, ഈ ഹാലോജനേഷൻ അല്ലെങ്കിൽ ക്ലോറിനേഷൻ റിയാക്ഷൻ നടക്കുന്നത് നമുക്ക് പറയാം. ഇനി ചെയിൻ റിയാക്ഷൻ ആണെങ്കിൽ ബേസിക്കലി അതിന് ത്രീ സ്റ്റെപ്സ് ഉണ്ടായിരിക്കും. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചെയിൻ ഇനീഷ്യേഷൻ സ്റ്റെപ്പ് ആയിരിക്കും. ആ പേരിൽ തന്നെ ഉണ്ട്, ചെയിൻ ഇനീഷ്യേറ്റ് ചെയ്യണം, അതായത് സ്റ്റാർട്ട് ചെയ്യണം. ചെയിൻ ഇനീഷ്യേറ്റ് ചെയ്യണമെങ്കിൽ അതായത് ഫ്രീ റാഡിക്കൽസ് ഫോം ചെയ്യുക എന്നുള്ള സ്റ്റെപ്പാണ് ഫ്രീ റാഡിക്കൽ ഫോർമേഷൻ. അപ്പോ സി എൽ ടു ആദ്യം എന്തായി മാറണു? സി എൽ ഡോട്ടും സി എൽ ഡോട്ടും ആയി മാറണു. ഇൻ ദ പ്രസൻസ് ഓഫ് യു വി ഓർ ഹീറ്റ് അല്ലെങ്കിൽ ഹൈ ടെമ്പറേച്ചറില് സി എൽ ടു ഇവിടെ ബോണ്ട് എന്ത് ചെയ്യണു? ഹോമോളിറ്റിക് ക്ലീവേജ് നടക്കണം. ഇത് ഒരേപോലെ ക്ലീവ് ചെയ്യണം കേട്ടോ, ഒരു ഇലക്ട്രോൺ ഇങ്ങോട്ടും ഒരു ഇലക്ട്രോൺ ഇങ്ങോട്ടും. ഹോമോളിറ്റിക് ക്ലീവേജ് വഴി ഹൈ ടെമ്പറേച്ചറില് ഹോമോളിറ്റിക് ക്ലീവേജ് ഓഫ് സി എൽ ടു പ്രൊഡ്യൂസസ് സി എൽ ഫ്രീ റാഡിക്കൽ, ക്ലോറിൻ ഫ്രീ റാഡിക്കൽ ഉണ്ടാവും. അപ്പൊ നെക്സ്റ്റ് സ്റ്റെപ്പിൽ എന്ത് ചെയ്യണം? ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ റിയാക്ടന്റിന്റെ മുകളിൽ പോയിട്ട് അറ്റാക്ക് ചെയ്യാണ് നെക്സ്റ്റ്. അപ്പൊ ചെയിൻ പ്രൊപ്പഗേഷൻ സ്റ്റെപ്പാണ് ഇത്, ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തോണ്ടിരിക്കും. അപ്പൊ നെക്സ്റ്റ് സ്റ്റെപ്പിൽ എന്താണ് നടക്കുന്നത്? സി എച്ച് ത്രീ എച്ച് അതായത് സി എച്ച് ഫോർ ഉണ്ട് അവിടെ, സി എച്ച് ഫോർ, സി എച്ച് ഫോർ ആദ്യം സി എച്ച് ത്രീ ഡോട്ട് പ്ലസ് എച്ച് ഡോട്ട് ഉണ്ടാവുമല്ലോ. ഇനി നമ്മുടെ സി എൽ ഡോട്ട് ഉണ്ടാവും അല്ലെ. ഈ സി എൽ ഡോട്ട് ആരുമായിട്ട് റിയാക്ട് ചെയ്യണു? എച്ച് ഡോട്ടുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് ഇവിടെ ആര് ഫോം ചെയ്യും? എച്ച് സി എൽ ഫോം ചെയ്യും. അപ്പൊ നെക്സ്റ്റ് സ്റ്റെപ്പില് സി എൽ ഡോട്ട് ഇവിടുത്തെ എച്ച് ഡോട്ടുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് എച്ച് സി എൽ ഫോം ചെയ്യും. ദെൻ ബാക്കി ആരുണ്ടാവും? സി എച്ച് ത്രീ ഡോട്ട് ഉണ്ടായിരിക്കും. ഈ സി എച്ച് ത്രീ ഡോട്ട് സി എൽ ടു മോളിക്യൂളുമായിട്ട് റിയാക്ട് ചെയ്യണു. അപ്പൊ സി എൽ ഡോട്ടും സി എച്ച് ത്രീ സി എല്ലും ആയിട്ട് ഫസ്റ്റ് മോണോ ക്ലോറോ ഡെറിവേറ്റീവ് ഉണ്ടാവും. ഇനി ഈ സ്റ്റെപ്പ് എന്ത് ചെയ്യണു? കണ്ടിന്യൂ ചെയ്ത് പോണു. നെക്സ്റ്റ് സ്റ്റെപ്പില് സി എച്ച് ത്രീ സി എൽ, ഇത് സി എച്ച് ത്രീ സി എൽ സി എൽ ഡോട്ടുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് സി എച്ച് ടു സി എൽ ഡോട്ട് ഉണ്ടാവും. ദെൻ ഇറ്റ് റിയാക്ട്സ് വിത്ത് സി എൽ ടു ടു ഫോം സി എച്ച് ടു സി എൽ ടു, ആൻഡ് ദിസ് സി എച്ച് ടു സി എൽ ടു റിയാക്ട്സ് വിത്ത് ക്ലോറിൻ ഫ്രീ റാഡിക്കൽ ടു ഫോം സി എച്ച് സി എൽ ടു റാഡിക്കൽ, ആൻഡ് ദിസ് സി എച്ച് ടു സി എച്ച് സി എൽ ടു റാഡിക്കൽ ഓൺ റിയാക്ഷൻ വിത്ത് ക്ലോറിൻ പ്രൊഡ്യൂസസ് സി എച്ച് സി എൽ ത്രീ ദ ട്രൈ ക്ലോറോ ഡെറിവേറ്റീവ്, ആൻഡ് ദിസ് ട്രൈ ക്ലോറോ ഡെറിവേറ്റീവ് ഓൺ റിയാക്ഷൻ വിത്ത് സി എൽ റാഡിക്കൽ ടു പ്രൊഡ്യൂസ് സി സി എൽ ത്രീ റാഡിക്കൽ, വിച്ച് ഓൺ റിയാക്ഷൻ ഫർദർ റിയാക്ഷൻ വിത്ത് സി എൽ ടു പ്രൊഡ്യൂസസ് സി സി എൽ ഫോർ ദ കാർബൺ ടെട്രാ ക്ലോറൈഡ്. അപ്പൊ ഒരു സീരീസ് ഓഫ് പ്രൊഡക്ട്സ് അവിടെ ഫോം ചെയ്യുന്നുണ്ട്, അതിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ സി സി എൽ ഫോർ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ നിൽക്കും. ഇനി എന്തുണ്ട്? ബാക്കി സി എൽ ഡോട്ട് ഉണ്ട്. അപ്പൊ ഈ സി എൽ ഡോട്ട് എന്ത് ചെയ്യണോ? ചെയിൻ ടെർമിനേഷൻ സ്റ്റെപ്പാണ്. ചെയിൻ ടെർമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? ആ ചെയിന് നമുക്ക് ടെർമിനേറ്റ് ചെയ്യണം. അപ്പൊ ഈ റാഡിക്കൽസ് എന്ത് ചെയ്യണു? സ്വയം കമ്പൈൻ ചെയ്തിട്ട് സ്റ്റേബിൾ മോളിക്യൂൾസ് ഫോം ചെയ്യും. അതാണ് ചെയിൻ ടെർമിനേഷൻ സ്റ്റെപ്പിൽ നടക്കുന്നത്. അപ്പൊ സി എൽ ഡോട്ട് സി എൽ ഡോട്ടുമായിട്ട് കമ്പൈൻ ചെയ്ത് സി എൽ ടു മോളിക്യൂൾ ഫോം ചെയ്യും. സിമിലർലി ദ സി എച്ച് ത്രീ റാഡിക്കൽ കമ്പൈൻസ് വിത്ത് സി എച്ച് ത്രീ റാഡിക്കൽ ടു ഫോം ഈഥൈൻ മോളിക്യൂൾ,
And this CH3 radical on reaction with the Cl radical to form CH3 free radicals. ഇതൊക്കെ ഹൈലി എന്താണ് അൺസ്റ്റേബിൾ ആണ്. അൺസ്റ്റേബിൾ ആയതുകൊണ്ട് ഇത് കമ്പൈൻ ചെയ്യണം, പരസ്പരം കമ്പൈൻ ചെയ്തിട്ട് സ്റ്റേബിൾ മോളിക്യൂൾസ് ഫോം ചെയ്യണം, അങ്ങനെ ചെയിൻ ടെർമിനേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ക്ലോറിലേഷനിൽ നടക്കുന്ന സ്റ്റെപ്പുകൾ. ക്ലോറിനേഷൻ എന്ന് പറഞ്ഞാല് ഹാലോജനേഷൻ, ഇത് മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കണത് ബ്രോമിനേഷനും ക്ലോറിനേഷനും ആണ്. പിന്നെ കാരണം എന്താ വെച്ചാൽ ഫ്ലൂറിനേഷനും അയോഡിനേഷനും നമുക്ക് പഠിക്കാൻ ഭയങ്കര ഡിഫിക്കൾട്ട് ആണ്. ഫ്ലൂറിൻ ഹൈലി മോസ്റ്റ് എക്സ്പ്ലോസീവ് ആയിട്ട് റിയാക്റ്റീവും അതേപോലെ അയോഡിൻ ലീസ്റ്റ് ആയിട്ട്. ബ്രോമിനേഷനും കൂടി പറയാനുണ്ട് നമുക്ക്. അപ്പൊ ബ്രോമിനേഷൻ ഒന്നുമില്ല, അതും ക്ലോറിനേഷന്റെ അതേപോലെ തന്നെ. അവിടെ എന്തുണ്ടാവണോ? ബ്രോമോ ഡെറിവേറ്റീവ്സ് ഉണ്ടാവണം. ക്ലോറിനേഷനാണെങ്കിൽ ക്ലോറോ ഡെറിവേറ്റീവ്സ് ഉണ്ടാവണം. ഹിയർ ഇറ്റ് ഫോംസ് ബ്രോമോ ഡെറിവേറ്റീവ്സ്. പിന്നെ ക്ലോറിനേഷന്റെ അതേപോലെ തന്നെയാണ് റിയാക്ഷൻ നടക്കുന്നത്, ചെയിൻ റിയാക്ഷൻ തന്നെയാണ്. ഫ്രീ റാഡിക്കൽ മെക്കാനിസം ആണ്. മൂന്ന് സ്റ്റെപ്പുകളുണ്ട്, ഇനീഷ്യേഷൻ, പ്രൊപ്പഗേഷൻ ആൻഡ് ടെർമിനേഷൻ. സെയിം ആണ്, പ്രൊസീജിയർ സെയിം ആണ്, ആൻഡ് ദ സ്റ്റെപ്സ് ആർ ഓൾസോ സെയിം.